ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ സ്കൂൾ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോപിഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം വർജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത അധ്യായം 7 ശ്ലോകം 16 നമ്മൾ എടുക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ 15 വരെയുള്ളതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഓ 15-ാമത്തെ ശ്ലോകത്തില് നമ്മള് ഭഗവാനെ സമീപിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. ഇനി 16-ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ദുഷ്കൃതികളെ പോലെ അല്ലാത്തവരും ശാസ്ത്രാനുസാരമായ വിധികൾ പാലിക്കുന്നവരുമായ മനുഷ്യരുണ്ട്. ഇവരെ സുഹൃതികൾ എന്ന് വിളിക്കുന്നു. ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായണ ഭഗവത് ഭക്തരാണ്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവർ. ശുദ്ധ ഭക്തന്മാരല്ല ഇവർ. പല പല കാരണങ്ങളാലും ഭഗവത് ഭക്തിയുത സേവനത്തിന് വരുന്നവരാണിവർ. ഇവരാരും ശുദ്ധഭക്തരല്ല. ഭക്തിയുത സേവനത്തിന് പുറമെ അവർക്കും ചില ആഗ്രഹങ്ങളുണ്ട്. ശുദ്ധ ഭക്തി എന്നാൽ മറ്റ് ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഇല്ലാത്ത ഭക്തിയാണ്. ഭക്തി രസാമൃത സിന്ധുവിൽ ഭക്തിയെ ഇപ്രകാരം
നിർവഹിച്ചിരിക്കുന്നു. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാത്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. കാമ്യകർമ്മങ്ങളിലൂടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ അനുകൂല ഭാവേന കൃഷ്ണനെ ദിവ്യപ്രേമത്തോടെ സേവിക്കണം. അതാണ് ഉത്തമ ഭക്തി. ഭഗവാന്റെ ഭക്തി സേവനത്തിനെത്തുന്ന ഈ 4 വിധ ഭക്തരും ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാകും. ദുഷ്കൃതികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം സാർത്ഥമയവും സംയമരഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങൾ ഇല്ലാത്തതുമാകയാൽ അവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. എന്നാൽ അവരിൽ ചിലർ യാദൃശ്ചികമായി ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കത്താൽ ശുദ്ധഭക്തരായിത്തീരുന്നു. എല്ലായ്പ്പോഴും കാമ്യകർമ്മങ്ങളിൽ തിരക്കേറിയവർ ഭൗതിക ക്ലേശങ്ങളോടെ ഭഗവത് സന്നിധി പോകുമ്പോൾ വിശുദ്ധരായ മറ്റു ഭക്തന്മാരുമായി അവർക്ക് സഹവസിക്കാൻ അവസരം കിട്ടുകയും തന്മൂലം അവർ ശുദ്ധഭക്തരായി തീരുകയും ചെയ്യുന്നു. ഭൗതിക ലോകത്തിൽ നിന്നും നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലർ ചിലപ്പോൾ ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. അപ്രകാരം അവരിൽ ഭഗവത് തത്വം ഗ്രഹിക്കാനുള്ള ജിജ്ഞാസ ഉദിക്കുന്നു. ഇതേപോലെ എല്ലാ ജ്ഞാനമണ്ഡലങ്ങളിലും പരാജയം സംഭവിക്കുമ്പോൾ ശുഷ്ക ദർശനികർ ഭഗവത് ജ്ഞാനത്തിനു വേണ്ടി ഉത്കണ്ഠാകുലരായി ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെയോ മഹാഭാഗവതന്മാരുടെയോ കാരുണ്യത്താൽ അവ്യക്തിഗത ബ്രഹ്മജ്ഞാനത്തെയും സ്ഥാനീയ പരമാത്മജ്ഞാനത്തെയും അതിക്രമിച്ച് വ്യക്തിഗതനായ ഭഗവാനെ കുറിച്ച് അറിയുന്നു. ചുരുക്കി പറഞ്ഞാൽ ദുഃഖിതരും ജിജ്ഞാസുക്കളും ധനകാംക്ഷികളും ജ്ഞാനാന്വേഷികളെല്ലാം ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും വിമുക്തരായി പ്രാപഞ്ചികങ്ങളായ നേട്ടങ്ങൾ ആധ്യാത്മിക ഉന്നതിയുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടവയല്ലെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ശുദ്ധഭക്തരായി മാറുകയും ചെയ്യും. ആ വിശുദ്ധ അവസ്ഥയിൽ എത്തുന്നതുവരെ അതീന്ദ്രിയമായ ഭഗവത് സേവനം അനുഷ്ഠിക്കുന്നവർ കാമ്യകർമ്മങ്ങളുടെയും ഭൗതിക ജ്ഞാനകാംക്ഷയുടെയും ദൂഷിത വലയത്തിൽ പെട്ടിരിക്കുകയുള്ളൂ. ഇവയെ അതിക്രമിച്ചു വേണം ഒരാൾക്ക് വിശുദ്ധ ഭക്തിപരമായ സേവനത്തിൽ ഏർപ്പെടാൻ. ശ്രീല പ്രഭുപാദ് ജയ്. അപ്പോ നേരത്തെ ദുഷ്കൃതികളായുള്ള 4 കൂട്ടരെ പറഞ്ഞല്ലേ. അപ്പൊ ഇവിടെ സുഹൃതികളായിട്ടുള്ള 4 കൂട്ടരെ കുറിച്ചും പറയുന്നു. ശ്രീല പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നതിന് മുന്നേ നമ്മളൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. എല്ലാവരെ കുറിച്ചും എനിക്കറിയില്ല. ഞാനൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു അല്ലെ. നമ്മള് ഭഗവാന്റെ അടുത്ത് പോവുക, എന്തെങ്കിലും നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവുമ്പോൾ പോകും അല്ലെ. നമുക്ക് എന്തെങ്കിലും പണത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ പോകും. അപ്പൊ അങ്ങനെയൊക്കെയാണ് പലരും എത്തിപ്പെടുക അല്ലെ. എന്നാല് ശ്രീല പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഭക്തി എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം, ഡിവോഷണൽ സർവീസ് ആണ്. നമ്മളൊരു കച്ചവടം പോലെ എന്താ കൊടുക്കല് വാങ്ങല് അങ്ങനെയുള്ളതല്ല. ധ്രുവ മഹാരാജവും ഭക്തപ്രഹ്ലാദനൊക്കെ അത് തന്നെയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടും അവര് യാതൊന്നും തന്നെ ആവശ്യപ്പെട്ടില്ല. അതാണ് ഭക്തിരസാമൃത സിന്ധുവിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അന്യാഭിലാഷിത യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെ നമ്മുടെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ അല്ലെ. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു ഈ 4 കൂട്ടരും ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം കൊണ്ട് അവരൊക്കെ പിന്നീട് പരിശുദ്ധ ഭക്തന്മാരായിട്ട് മാറുന്നു എന്ന് പറയും. ദുഃഖിതനായിട്ടും ഭഗവാനെ സമീപിക്കുന്നു, ധനകാംക്ഷിയായിട്ടും ജിജ്ഞാസുവായിട്ടും പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിയുമായിട്ടും. അപ്പൊ ഇവരൊക്കെ ഇവരുടെ ദുഃഖങ്ങൾ തീരുമ്പോൾ ചിലപ്പോ ഭഗവാനെ പിന്നീട് ഓർത്തൊന്നും വരില്ല അല്ലെ. പണത്തിന് ബുദ്ധിമുട്ടുള്ളവര് അത് കഴിയുമ്പോൾ, വിഷമങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോ. എന്നാൽ അവര് ഒരു ശുദ്ധ ഭക്തനുമായിട്ട് അസോസിയേഷൻ ചെയ്യുമ്പോൾ, ശുദ്ധ ഭക്തനുമായിട്ട് കണ്ടുമുട്ടുമ്പോൾ അവരിലും മാറ്റങ്ങൾ വരുന്നു എന്ന് പറയും. അപ്പൊ ഇവരെന്തെങ്കിലും ആയിട്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നുണ്ടല്ലേ. അതേസമയം ദുഷ്കൃതികളായിട്ടുള്ള കൂട്ടര് ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരാണ്. ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് എല്ലാവർക്കും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തിത സേവനത്തെ കുറിച്ചൊക്കെ അറിയാൻ കഴിയുന്നത് അല്ലെ. പ്രഭുപാദരാണ് പറഞ്ഞിട്ടുള്ളത് ഭക്തിത സേവനം എന്നതിനെ കുറിച്ച് പ്രധാനമായിട്ടും പറഞ്ഞു തരുന്നത്.
ഓ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാൻ എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി അല്ലെ. ഓ, അത് പ്രഭുപാദരുടെ ഓരോ ഗ്രന്ഥങ്ങളിലും വളരെ വിശദമായിട്ട് പറയുന്നു. ഓരോ ഗ്രന്ഥങ്ങളിലും കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സത്യം അല്ലെ. എന്നാൽ മറ്റുള്ളവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പ്രഭുപാദരുടെ ഭാവാർത്ഥം പറഞ്ഞു, നേരത്തെ പറഞ്ഞിട്ടുള്ള ദുഷ്കൃതികളായിട്ടുള്ള അവരും ഒരു ശുദ്ധഭക്തന്റെ അസോസിയേഷൻ കൊണ്ട് ശുദ്ധഭക്തരായിട്ട് തീരാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. ദുഷ്കൃതികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം സാർത്ഥമായവും സംയമരഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങൾ ഇല്ലാത്തതുമാകിയാൽ അവർക്ക് ഭക്തി സേവനം ദുഷ്കരമാണ്. എന്നാൽ അവരിൽ ചിലർ യാദൃശികമായി ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കത്താൽ ശുദ്ധഭക്തരായിത്തീരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. കലിയുഗത്തിലെ എല്ലാവരും എന്താ പറയാ, കലോ ശൂദ്ര സംഭവം എന്ന് പറഞ്ഞു. കലിയുഗത്തിലെ എല്ലാവരും ശൂദ്രന്മാരാണ്, നോക്കുകയാണ് അല്ലെ. ജഗായി മതായിയെ വധിക്കാനായിട്ട് പോയപ്പോൾ പറഞ്ഞു, ജഗായി മതായിയെ വധിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവരെയും വധിക്കേണ്ടതായിട്ട് വരും. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് പറയുന്നത്. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവാണ് എല്ലാവർക്കും കാരുണ്യം വിതരണം ചെയ്തത് അല്ലെ. ആരാണ് യോഗ്യൻ ആരാണ് അയോഗ്യൻ എന്നൊന്നും നോക്കാതെ എല്ലാവർക്കും കാരുണ്യം നൽകിയിട്ടുണ്ടായി അല്ലെ. അത് തന്നെയാണ് പ്രഭുപാദനം ചെയ്തിട്ടുണ്ടായത്. അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഏറ്റവും പതിതരായിട്ടുള്ളവർക്കൊക്കെ ഭാവാർത്ഥം ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്നും മോചിതരായാൽ അവർ ഭക്തന്മാരാണ്. ഭൗതികങ്ങളായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ഭഗവാന്റെ ശുദ്ധഭക്തൻ. ഈ നാല് കൂട്ടരിൽ വെച്ച് ജ്ഞാനിയും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനുമായ ഭക്തനാണ് ശുദ്ധമൻ എന്ന് ഭഗവാൻ പറയുന്നത്. തന്റെ ആത്മ ശരീരത്തിൽ നിന്നും ഭിന്നമാണ് പരിശുദ്ധനാകുമ്പോൾ തന്റെ ശാശ്വത സേവഭാവം ആസനും ജിജ്ഞാസനും സ്വയം വിശുദ്ധരായിരിക്കും. പ്രാരംഭദശയിലാകട്ടെ തന്റെ വ്യക്തമായ സേവനം കൊണ്ട് തന്നെ ഹരേ കൃഷ്ണ പ്രഭുജി, വോയിസ് ബ്രേക്ക് ആവുന്നുണ്ട് കേട്ടോ, കേൾക്കാനില്ല. ഹരേ കൃഷ്ണ. കേൾക്കാം.
ക്ലിയർ അല്ല പ്രഭുജി, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കണ്ടു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ശ്ലോകം 18 നോക്കാം. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മവേ മേ മതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്നും അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതിനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. അവർ എല്ലാവരും മഹാമനസ്കരുമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിപരമായ സേവനത്തിൽ നിന്നും എന്തെങ്കിലും പ്രയോജനം ആഗ്രഹിക്കുന്നവരെയും ഭഗവാൻ കൈക്കൊള്ളുന്നു. എന്തുകൊണ്ടെന്നാൽ സ്നേഹത്തിന്റെ ഒരു കൈമാറ്റമാണ്. എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി സ്നേഹത്തോടെ ഭഗവാനെ സമീപിക്കുകയാണ് അവർ. അത് നേടാൻ കഴിഞ്ഞാൽ അവർ സംതൃപ്തരാകുന്നു. അതോടൊപ്പം സേവനത്തിൽ കൂടുതൽ പുരോഗമിക്കുകയും ചെയ്യും. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തുകൊണ്ടെന്നാൽ പ്രേമഭക്തിപൂർവം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അങ്ങനെയുള്ള ഭക്തന് ഭഗവത് സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാൻ കഴിയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 9:4-68 ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത്തേന ജാനന്തി നാഹം തേഭ്യോ മനാഗമി. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിൽ. എനിക്കുപരി യാതൊന്നും അവർക്കറിയില്ല. എനിക്കും ഭക്തന്മാരെ മറക്കാനാവില്ല. ഞാനും ശുദ്ധ ഭക്തന്മാരും തമ്മിൽ ആന്തരമായൊരു ഗാഠബന്ധമുണ്ട്. ശുദ്ധ ഭക്തന്മാർ സമ്പൂർണ്ണ ജ്ഞാനത്തോടെ എന്നോട് ആത്മീയമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്മൂലം അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇപ്പോ ഇവിടെ അംബരീഷ് മഹാരാജാവിനെ കൊണ്ട് കുറിച്ച് ഭഗവാൻ പറയുന്നതാണ് അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അംബരീഷ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണെന്ന് പറയും. പത്തൊമ്പതാമത്തെ ശ്ലോകം. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യ ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വിരളമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭക്തിപൂർവം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുറന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ തുടക്കത്തിൽ ഭൗതികതയോടുള്ള ആസക്തി വിടാൻ ശ്രമിക്കുന്നവർക്ക് അവ്യക്തിഗത ഭാവനയിലേക്ക് ചായ്വുണ്ടാവുന്നു എന്ന് വരാം. പക്ഷേ
കുറച്ചുകൂടി മുന്നേറുമ്പോൾ മനസ്സിലാവും ആത്മീയ ജീവിതത്തിലും പ്രവർത്തനങ്ങളുണ്ടെന്നും അവയാണ് ഭക്തിഭരിതങ്ങളായ സേവനങ്ങളായി അറിയപ്പെടുന്നത്. ഈ സത്യമറിഞ്ഞ ഒരാൾ ഭഗവാനിൽ ആകൃഷ്ടനായി സ്വയം അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനായി സ്വയം അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാമെന്നും ഈ പ്രപഞ്ചം സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്നും വിഭിന്നമായല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. ഭൗതിക പ്രപഞ്ചം ആധ്യാത്മിക വൈവിധ്യത്തിന്റെ തലതിരിഞ്ഞ നിഴൽ മാത്രമാണെന്ന് അറിയാൻ കഴിയും. ഏതൊന്നും ഭഗവാനുമായി ബന്ധപ്പെട്ടതാണെന്ന് സ്പഷ്ടമാകും. പിന്നീട് ആ ഭക്തൻ ഏതൊന്നിനെയും വാസുദേവ അഥവാ കൃഷ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടേ ചിന്തിക്കും. വാസുദേവന്റെ ആ വിശ്വാത്മക ദർശനം ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യലെന്ന പരമലക്ഷ്യത്തിലേക്കെത്താൻ ജീവാത്മാവിനെ സഹായിക്കുന്നു. അങ്ങനെ സമർപ്പണം ചെയ്യുന്ന മഹാത്മാക്കൾ ഏറെ പേരില്ല. ഒരു ജ്ഞാനിയെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി അനേകം അസംഖ്യം ജന്മ മരണങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള പരമദിവ്യത്വം കൃഷ്ണൻ എന്നുള്ള പരമസത്യം മനസ്സിലാക്കുന്നു അല്ലെ. അങ്ങനെയുള്ളവരും വളരെ വിരളമാണെന്ന് പറയുന്നു. സുദുർലഭ, ഏറ്റവും വളരെ കുറവ് മാത്രമാണെന്ന് പറയും. നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം ഭഗവാന്റെ ഭക്തിയുത സേവനമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയും അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയും. പിന്നീട് 20ാമത്തെ ശ്ലോകം നോക്കാം. കാമസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാസ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഭാവാർത്ഥം ശിലപ്രപാദിച്ച് വിവർത്തനം ഭാവാർത്ഥം ശിലപ്രപാദിച്ച് ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഭാവാർത്ഥം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായവർ പരമപുരുഷനെ അഥവാ കൃഷ്ണനെ ശരണം പ്രാപിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഭൗതിക മാലിന്യങ്ങൾ പരിപൂർണമായി തുടച്ചു മാറ്റാത്തിടത്തോളം കാലം അവർ സ്വാഭാവികമായും ഭക്തരല്ല. ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യപ്രകൃതി അഥവാ മായ അത്രത്തോളം ആകർഷിക്കുന്നില്ല. ശരിയായ ലക്ഷ്യത്തെ പ്രാപിക്കുന്നത് കൊണ്ട് അവർ പെട്ടെന്ന് ഭൗതികമായ കാര്യങ്ങളിൽ നിന്നും മോചിതരാകും. ശ്രീമദ് ഭാഗവത്തിൽ പറഞ്ഞതനുസരിച്ച് ഭൗതിക അഭിലാഷങ്ങൾ ഇല്ലാത്ത ശുദ്ധഭക്തനും നിരവധി ഭൗതികാഗ്രഹങ്ങൾ ഉള്ളവനും ഭൗതികത്തിൽ നിന്നും രക്ഷ നേടുവാൻ ആഗ്രഹിക്കുന്നവനും എല്ലാം വാസുദേവനെ തന്നെ ശരണം പ്രാപിച്ച് ആരാധിക്കണം. ശ്രീമദ് ഭാഗവതം 2:3-10 പറയുന്നു. അകാമ സർവകാമോ മോക്ഷകാമ ഉദാരതി തീവ്രേണ ഭക്തി യോഗേന യജതേ പുരുഷം പരം. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിനു വേണ്ടി ദേവന്മാരെ ആരാധിക്കും. പ്രായണ അത്തരക്കാർ അഥവ ഗുണങ്ങളായ രജസ്തമസുകളിൽ വർത്തിക്കുകയാൽ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കാറില്ല.
വിവിധ ദേവതകളെ വ്യത്യസ്തങ്ങളായ പൂജാവിധികൾ അനുസരിച്ച് ഭജിക്കുന്നത് കൊണ്ട് അവർ തൃപ്തിപ്പെടുന്നു. നിസ്സാരങ്ങളായ അഭിലാഷങ്ങളാൽ പ്രേരിപ്പിക്കപ്പെടുന്ന ഇവർക്ക് പരമലക്ഷ്യം പോകേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല. ഭഗവത് ഭക്തനാകട്ടെ വഴിപിഴക്കില്ല. ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറ്റാനായി ഓരോരോ ദേവന്മാരെ ആരാധിക്കണമെന്ന് വൈദിക സാഹിത്യം വിധിച്ചിട്ടുണ്ട്. രോഗശാന്തിക്ക് സൂര്യ ആരാധന ചെയ്യുന്നത് ഒരു ഉദാഹരണമാണ്. അങ്ങനെ ഭഗവത് ഭക്തരല്ലാത്തവർ തങ്ങളുടെ അഭിലാഷ നിർവഹണത്തിന് കൂടുതൽ ഉതകുന്നത് ദേവാരാധനയാണെന്ന് കരുതിപ്പോരുന്നു. പക്ഷെ ശുദ്ധ ഭക്തർക്കറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണെന്ന്. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ നൃത്യ എന്ന് ചൈതന്യ ചരിതാമൃതം പറയുന്നു. ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ളവരെല്ലാം ഭൃത്യന്മാരും. ഒരു ശുദ്ധ ഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു. ഇപ്പോ ദേവന്മാരെ ആരാധിക്കുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ടാണെന്ന് പറയുന്നു അല്ലെ. ധാരാളം ആൾക്കാരെ കാണാം, എന്താ പറയാ, ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാല് കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ അത്ര വലിയ ആൾക്കാരൊന്നും ഉണ്ടായില്ല. എന്നാൽ മറ്റുള്ള ദേവീദേവന്മാരുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ ധാരാളം ആൾക്കാരെ കാണും അല്ലെ. അവരൊക്കെ തങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ച് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് അങ്ങനെയുള്ള ദേവീദേവന്മാരൊക്കെ സമീപിക്കും അല്ലെ. എന്നാൽ ഈ ദേവീദേവന്മാർക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകളൊക്കെ എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ. ഓക്കെ, ദിവ്യമാത ചാറ്റിൽ ഇട്ടിട്ടുണ്ട് അറ്റൻഡൻസ് ലിങ്ക്. അപ്പൊ എല്ലാവരും മാർക്ക് ചെയ്യുക അറ്റൻഡൻസ്. അപ്പോ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവര് നമ്മൾ നേരത്തെ തന്നെ ഭഗവത്ഗീത പഠിച്ചു, അവർ മൂഢന്മാരാണ്. താൽക്കാലികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് അവര് സമീപിക്കുന്ന ദേവന്മാരെ. അതായത് ഭൗതികമായിട്ട് നമ്മൾ നേടിയിട്ടുള്ളതെല്ലാം നമ്മുടെ ഈ ശരീരം നശിക്കുന്നവനോടെ എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ് അല്ലെ. എന്നാൽ മുക്തി നൽകാനായിട്ട് മുകുന്ദന് മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാന് മാത്രമേ നമുക്ക് ഈ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന്, ഈ ഭൗതിക സാഗരത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. മറ്റുള്ള ദേവന്മാർക്കൊക്കെ പൂജകളൊക്കെ അർപ്പിക്കുന്നുണ്ടെങ്കിലും അവസാനം ആ പൂജാരി ആ പൂജയായാലും എന്ത് ഹോമങ്ങളായാലും ഒക്കെ എല്ലാം കേശവനിൽ എത്തിച്ചേരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും. എല്ലാം ഭഗവാനിൽ എത്തിച്ചേരട്ടെ എന്ന് പറയും. അപ്പോ യഥാർത്ഥത്തിൽ അതും ഭഗവാൻ ദേവീദേവന്മാരിലൂടെ ആയിട്ടും ഭഗവാന് തന്നെയാണ് സമർപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ നൽകിയിട്ടുള്ളത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ. ഭഗവാന്റെ ശുദ്ധ ഭക്തൻ എന്നാൽ എന്തു തന്നെ ഉണ്ടായാലും ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കും അല്ലേ. നമുക്കറിയാം ഗജേന്ദ്രന്റെ ലീലയിലൊക്കെ ഗജേന്ദ്രൻ ഭഗവാനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള ദേവന്മാരൊക്കെ അവരെ വിളിക്കും. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ മുതലയുടെ പിടിയിൽ പെട്ടിട്ട് അവിടുന്ന് പിടിവിടാനായിട്ട് ശ്രമിക്കുന്നുണ്ടായി അല്ലെ. യാതൊന്നും തന്റെ ശക്തി കൊണ്ടൊന്നും സാധിക്കാത്തപ്പോഴേ ഭഗവാനെയാണ് വിളിച്ചത്. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാൻ അല്ലെ. ഭഗവാനെ അവതരിക്കാനായിട്ടോ യാതൊരു കാരണവും വേണ്ട. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെയാണ് പ്രാർത്ഥിച്ചത്. അപ്പോ മറ്റുള്ള ബ്രഹ്മാവും ശിവനും മറ്റുള്ള ദേവന്മാരൊക്കെ അവരെ വിളിക്കുമെന്ന് കരുതിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഗജേന്ദ്രൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു. ശാപം കൊണ്ട് അങ്ങനെ ആയെങ്കിലും അദ്ദേഹം പോലും ഭഗവാനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഭഗവാന് മാത്രമേ നമ്മളെ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നീട് 21 ശ്ലോകം നോക്കാം. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം
താമേവാവിദദാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ഈശ്വരൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭൗതിക സുഖേച്ഛുവായ ഒരാൾ തന്റെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന വിഭവങ്ങൾക്കായി ദേവന്മാരെ സമീപിക്കാൻ ഉള്ളഴിഞ്ഞ് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ സർവഹൃദയസ്ഥനായ പരമാത്മാവെന്ന നിലയിൽ അത് അറിയുകയും അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ നൽകുകയും ചെയ്യും. സർവ്വ ജീവജാലങ്ങളുടെയും പരമപിതാവായ അദ്ദേഹം അവയുടെ സ്വാതന്ത്ര്യത്തിൽ കൈവെക്കുകയില്ലെന്നും മാത്രമല്ല എല്ലാ ഭൗതിക അഭിലാഷങ്ങളും നിറവേറ്റാൻ സൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിന് വേണ്ടി ഈ വിഭവങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നതെന്നും അങ്ങനെ അവരെ മായാവലയത്തിൽ പതിക്കുവാൻ അനുവദിക്കുന്നത് എന്തിനെന്നും ചിലർ ചോദിച്ചേക്കാം. ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അതെ, ഏവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ച് മറ്റെന്തും ത്യജിക്കുകയും കൃഷ്ണനെ ശരണം പ്രാപിക്കുകയുമാണ് കർത്തവ്യം. അത് മാത്രമേ മനുഷ്യനെ സംതൃപ്തമാക്കുകയുള്ളൂ. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവതീച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിന് സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം ആഗ്രഹങ്ങൾ നൽകാനോ കഴിവില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. സാധാരണയായി ഭൗതിക ലോകത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്ന വിധത്തിൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഓരോ പ്രത്യേക കാര്യസിദ്ധിക്കും വ്യത്യസ്ത ദേവന്മാരെയാണ് പൂജിക്കുക. രോഗശാന്തിക്ക് സൂര്യനെയും, വിദ്യാഭ്യാസ വിജയത്തിന് സരസ്വതിയെയും, പത്നി ലാഭത്തിന് ശിവപ്രിയയെയും ഉമാദേവിയെയും ആരാധിക്കുകയാണ് പതിവ്. ഓരോ ദേവതയ്ക്കും സവിശേഷ പൂജാക്രമങ്ങളും ശാസ്ത്രങ്ങളും വിധിച്ചിട്ടുണ്ട്. ഒരാൾ തനിക്ക് ചില പ്രത്യേക സുഖസൗകര്യങ്ങൾ ലഭിക്കണമെന്ന് ആശിക്കുമ്പോൾ ആ വിഭവങ്ങളുടെ അതിദേവതയെ ആരാധിക്കാനുള്ള താല്പര്യത്തെ അയാളിൽ ഭഗവാൻ ഉളവാക്കും. ആ സേവനത്താൽ നിശ്ചിത ഫലം കൈവന്ന അയാൾ അനുഗ്രഹീതനാവുകയും ചെയ്യും. ഒരു ജീവാത്മാവിന് ഒരു പ്രത്യേക ദേവതയോട് ഭക്തിഭാവന ഉണ്ടാകുന്നതും ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ്. അങ്ങനെ ഒരു പ്രേമഭാവം ജീവാത്മാവിന് ഉണർത്താൻ ദേവന്മാർക്ക് കഴിയില്ല. പരമപുരുഷനും സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവന്മാരോടുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്. വാസ്തവത്തിൽ കൃഷ്ണന്റെ വിശ്വരൂപത്തിലെ വ്യത്യസ്ത അവയവങ്ങൾ അത്ര ഈ ദേവന്മാർ. അതുകൊണ്ട് അവർ സ്വതന്ത്രരല്ല. വൈദിക സാഹിത്യം ഘോഷിക്കുന്നു, പരമാത്മസ്വരൂപിയായ ഭഗവാൻ ദേവന്മാരിലും കുടികൊള്ളുന്നു. ആ ദേവതയിലൂടെ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നത് അദ്ദേഹം തന്നെ. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേ ഉള്ളൂ. അവർ സ്വതന്ത്രരല്ല. ഓരോരോ ആൾക്കാരും ഓരോ ദേവതയെ ആരാധിക്കുന്നുണ്ടെങ്കിലും അതിൽ അവർക്കുള്ള വിശ്വാസം നൽകുന്നത് ഭഗവാൻ തന്നെയാണെന്ന് പറയും. ഭഗവാൻ എന്താ പറയാ, ആരെയും യാതൊരു അവരുടെ ഇഷ്ടത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നില്ല, അല്ലെ? ഏത് ദേവന്മാരെ ആരാധിക്കണോ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ? എന്നാൽ ശരിയായിട്ടുള്ള രീതി ഭഗവാനെ ആരാധിക്കാൻ എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഭഗവാൻ നിയമിച്ചിട്ടുള്ളതാണ്, അല്ലെ? ഭഗവാന്റെ ഏജന്റുമാരാണ്. ഭഗവാന്റെ നമ്മളൊരു മന്ത്രിസഭയിലൊക്കെ ഓരോരോ മന്ത്രിമാർക്ക് വകുപ്പുകൾ കൊടുക്കുന്ന പോലെ ഭഗവാൻ ഓരോരോ കാര്യങ്ങൾ വിഭജിച്ച് നൽകിയിട്ടാണ്. സരസ്വതിക്ക് വിദ്യയുടെയും ലക്ഷ്മിക്ക് ധനത്തിന്റെയും ഒക്കെ, അല്ലെ? അപ്പൊ ഭഗവാൻ നൽകിയത് മാത്രമേ അവർക്ക് നൽകാനായിട്ട് സാധിക്കൂ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ദേവീദേവന്മാരെ ആരാധിക്കാനുള്ള വിശ്വാസം നൽകുന്നതും അതും ഭഗവാൻ തന്നെയാണെന്ന് പറയും. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. ആ ഭഗവാൻ തന്നെയാണ് അവർക്ക് അതിലുള്ള ആ വിശ്വാസം നൽകുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. സദയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തദാ കാമാൻ മയ്യവ്യാവിഹിതാൻ ഹിതാൻ.
അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. ഭാവാർത്ഥം ശില പ്രഭുപാദക്ക് ചെയ്യും. ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. എല്ലാ വിഭവങ്ങളും കൃഷ്ണന്റേതാണെന്ന സത്യം ജീവാത്മാക്കൾ മറന്നേക്കാമെങ്കിലും ദേവന്മാർ ഒരിക്കലും മറക്കാറില്ല. അതിനാൽ ദേവാരാധനയും അതിൽ നിന്ന് നേടാവുന്ന അഭിലാഷപൂർത്തിയും ദേവതമാരിൽ നിന്നല്ല, ഭഗവാന്റെ നിശ്ചയത്താലാണ് ഉണ്ടാവുന്നത്. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ ഫലകാംക്ഷികളായി ദേവന്മാരെ സേവിക്കും. യഥാർത്ഥ ഭക്തൻ ഏതൊരാവശ്യത്തിനും ഭഗവാനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. ഏതായാലും പ്രാപഞ്ചിക വിഭവ ലാഭത്തിനായി പ്രാർത്ഥിക്കുന്നത് ശുദ്ധ ഭക്തന്റെ ലക്ഷണമല്ല. തന്റെ ആസക്തിയാൽ മതിമറന്നാണ് പ്രായേണ ജീവാത്മാക്കൾ ദേവന്മാരെ ആരാധിക്കുന്നത്. ജീവാത്മാക്കൾ തങ്ങൾക്ക് അർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട് അവ സഫലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഭഗവാനെ ആരാധിക്കുകയും ഒപ്പം തന്നെ ഭൗതിക ഭോഗങ്ങൾ ഇച്ഛിക്കുകയും ചെയ്യുന്നതിൽ ആശയപരമായ വൈരുദ്ധ്യമുണ്ടെന്ന് ചൈതന്യ ചരിതാമൃതം പറയുന്നുണ്ട്. ഭക്തിപൂർവകമല്ലാത്ത ഭഗവത് സേവനവും ആരാധനയും ഒരേ നിലവാരമുള്ളവയല്ല. ദേവാരാധന ഭൗതികമാണ്, ഭഗവത് സേവനമാകട്ടെ തികച്ചും ആധ്യാത്മികവും. ദൈവസന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ജീവന് വിഘ്നങ്ങളാണ് പ്രാപഞ്ചിക തൃഷ്ണകൾ. അതുകൊണ്ട് ബുദ്ധി കുറഞ്ഞവർക്ക് നൽകപ്പെടാറുള്ള ഭൗതിക വിഭവങ്ങളും സുഖങ്ങളും ഒരു ശുദ്ധഭക്തന് കിട്ടാറില്ലതാനും. തന്മൂലം മൂഢന്മാർ ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടുന്നതിനേക്കാൾ ഉത്തമം പ്രാപഞ്ചികമായ ദേവന്മാരെ സേവിക്കലാണെന്ന് കരുതിപ്പോരും. ഇപ്പോ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ അത്രയും ലളിതമായിട്ടുള്ളതാണ് അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, ബന്ധനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം അല്ലെ. അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ശ്രവണം, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക അല്ലെ. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേത്തി തത്വാദേഹം ജന്മ ന്യായതി മാമേതി സോർജൻ. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ തന്നെ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ട, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നവർ. എന്നാൽ ദേവന്മാരെ ആരാധിച്ചുകൊണ്ട് വലിയ വലിയ യത്നങ്ങളും പൂജകളൊക്കെ ചെയ്യുന്നു അല്ലെ. ലക്ഷക്കണക്കിന് പണമൊക്കെ മുടക്കിയിട്ട് അല്ലെ. അതുകൊണ്ട് എന്താ കാര്യം? തൽക്കാലത്തേക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കും അല്ലെ. പരസ്പരം സംതൃപ്തരാക്കലാണ്. യത്നങ്ങളും പൂജകളൊക്കെ ചെയ്തിട്ട് ദേവന്മാരെ സംതൃപ്തരാക്കും അല്ലെ. അത് പ്രകാരം അവര് ധാരാളം വരങ്ങളും അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്യും. അതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കുന്നതാണ്. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ ഭക്തിയുടെ സേവനമല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല അല്ലെ. തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യാഷ്ടകത്തിൽ പറയുന്നത്. നദനം ന ജനം ന സുന്ദരീം കവിതാം വാം ജഗദീശ കാമിയേ മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹി. എനിക്ക് ധനം ആവശ്യമില്ല, സുന്ദരികളായ തരുണികളിലും ആഗ്രഹമില്ല, എനിക്ക് അനേകം അനുയായികളെയും ആവശ്യമില്ല, മോശം പോലും ആഗ്രഹിക്കും. അതുകൊണ്ടാണ് മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹി. എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അപ്പോഴെല്ലാം അങ്ങയിൽ അഹേതുകമായിട്ടുള്ള ഭക്തി ഉണ്ടായാൽ മതി. ഭക്തന്മാരുടെ പ്രാർത്ഥനകളൊക്കെ നീക്കിയാലും അതുപോലെ തന്നെയാണ് കാണാൻ സാധിക്കുക. വൃത്രാസുരൻ്റെതായാലും മറ്റുള്ള ഗജേന്ദ്രനും മറ്റുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ഒക്കെ പ്രാർത്ഥനയുടെ പ്രഹ്ലാദ് മഹാരാജാവായാലും ധ്രുവ മഹാരാജായാലും എല്ലാവരും ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കണം, ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കണം. ഇത്ര മാത്രമേ പറയൂ, മറ്റൊന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അതാണ് എന്താ പറയാ, കൃഷ്ണഭക്ത ബടാ ചതുർന്ന് പറയും. കൃഷ്ണഭക്തന്മാര് മറ്റുള്ളവരൊക്കെ പോയിട്ട് ഓരോരാളടുത്തും പോയിട്ട് ഓരോ കാര്യങ്ങൾ അല്ലെ. ശിവൻ ക്ഷിപ്രപ്രസാദിയാണെന്ന് ശിവന്റെ അടുത്ത് പോയിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കും അല്ലെ. അതൊക്കെ ലഭിക്കും. അങ്ങനെ ഓരോ ദേവിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കും അല്ലെ. അതൊക്കെ ലഭിക്കും അങ്ങനെ. എന്നാൽ കൃഷ്ണഭക്തൻ വേറൊന്നും ആവശ്യപ്പെടില്ല, കൃഷ്ണനെ തന്നെയാണ് ആവശ്യം.
ഭഗവാനെ അങ്ങ് എന്റേതാണ്, അങ്ങ് മാത്രമാണ് എന്റേത് എന്ന് പറയും അല്ലെ. ഭഗവാനെ ലഭിക്കുകയാണെങ്കിൽ പിന്നെ എന്തും വേണം, വേണ്ടല്ലേ. ഭഗവാനാണ് ഏറ്റവും വലിയ ഭക്തന്മാരുടെ നിധി. അവര് വേറൊന്നും തന്നെ എന്താ പറയാ, മോശം പോലും ഭക്തിയുടെ അടുത്ത് ആ മോശം പോലും വരില്ല. അതാ ഒരു ഭക്തന്റെ മുന്നിൽ മോശം പോലും കൂപ്പുകൈകളോടെ, മുക്തി പോലും, മുക്തിദേവി പോലും കൂപ്പുകൈകളോടെ നിൽക്കും സേവനങ്ങൾ ചെയ്യാനെന്ന് വില്ലുമുതൽ സ്വാമി പറയും. ഓ, ഒരു ഭക്തൻ മോശം പോലും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിന് യാതൊരു മൂല്യമില്ല. ഭഗവത് സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടുന്നത് അതൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോവേണ്ടതാണ്. 23-ാമത്തെ ശ്ലോകം. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തി എത്തിച്ചേരുന്നു. ഓ, ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും. ദേവിദേവന്മാരൊക്കെ ആരാധിക്കുന്നവര് അവരുടെ ലോകങ്ങളിൽ എത്തിച്ചേരും. ദേവാരാധകരും ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരുമെന്ന് ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ച ചിലർ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളെ ആരാധിച്ചു പോന്ന ദേവന്മാരുടെ ലോകങ്ങളിലേക്കാണ് അവർ പോവുക എന്ന ഇവിടെ സ്പഷ്ടമാക്കുന്നു. ഇവിടെ മറ്റനവധി ദേവന്മാരും വാഴുന്നു. അവിടെ മറ്റനവധി ദേവന്മാരും വാഴുന്നു. സൂര്യോപാസന ചെയ്യുന്നവർ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലും എത്തുന്നത് പോലെ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതതു ദേവന്മാരുടെ ഗ്രഹങ്ങൾ. ഏത് ദേവനെ ആരാധിച്ചാലും പരമപുരുഷനെ പ്രാപിക്കുമെന്നത് ശരിയല്ല. അതിവിടെ നിഷേധിച്ചിട്ടുണ്ട്. ദേവാരാധകർ വിവിധ ഭൗതിക ലോകങ്ങളിലേക്കും കൃഷ്ണഭക്തന്മാർ അത്യുത്കൃഷ്ടമായ ഭഗവത് ധാമത്തിലേക്കും എത്തിച്ചേരുമെന്ന് ഇവിടെ വ്യക്തമാക്കും. ഓ, ധാരാളം ആൾക്കാർ ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ. അതിലൊക്കെ എന്താ പറയാ, ദേവന്മാരെ ആരാധിച്ചാലും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു. ശരിയായിട്ടുള്ള കാര്യമല്ലായിരുന്നു. ദേവന്മാർ മാത്രമല്ല ജീവാത്മാക്കളും ഭഗവത് അംശങ്ങളാണ്. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസും ക്ഷത്രിയർ കൈകളും വൈശ്യർ അരക്കെട്ടും ശൂദ്രർ കാലുകളുമാണെന്ന് ഭാഗവതത്തിൽ പറഞ്ഞു. ഇവയെ ഓരോന്നിന്റെയും പ്രവർത്തനം വ്യത്യസ്തമാണ്. ഇതൊന്നും കണക്കാക്കാതെ ദേവന്മാരും താനും ഭഗവാന്റെ അംശങ്ങൾ തന്നെയെന്ന് മാത്രം അറിഞ്ഞാൽ മതി ഒരാൾക്ക് ജ്ഞാനം പൂർണ്ണമാവാൻ. അറിയാതിരുന്നാലോ ദേവന്മാർ വാഴുന്ന വ്യത്യസ്ത മണ്ഡലങ്ങളിലെ അയാൾക്ക് പ്രവേശനമുള്ളൂ. കൃഷ്ണഭക്തന്റെ പ്രാപ്യസ്ഥാനം അതല്ല. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. അവ്യക്തം അവ്യക്തം വ്യക്തിമാപന്നം മന്യത്തെ മാമബുദ്ധയാ പരം ഭാവമജാനന്ദോ മമാവ്യയം മനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. ദേവാരാധകർ അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. ഇനി അവ്യക്തിഗതവാദികളെ പറ്റിയും ഇതുപോലെ പറയുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. എന്നിട്ടും അജ്ഞാനം കാരണം അവ്യക്തിഗതവാദികൾ ഭഗവാൻ ആത്യന്തികമായി അരൂപനാണെന്ന് ശഠിക്കും. രാമാനുജാചാര്യന്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട യമുനാചാര്യൻ എന്ന ഭഗവത് ഭക്തന് ഈ വിഷയത്തെ പറ്റി യുക്തിയുക്തമായ ഒരു ശ്ലോകം രചിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നു, ഭഗവാനെ നാരദാദികളായ ഭക്തന്മാർ അവിടുത്തെ പരംപുരുഷനാണെന്ന് അറിയുന്നു. വൈദിക സാഹിത്യ പഠനം കൊണ്ട് അങ്ങയുടെ ഗുണരൂപ കർമ്മങ്ങളെ പറ്റി അറിവ് നേടിയവർക്ക് അവിടുത്തെ പരമപുരുഷനായി അറിയാൻ സാധിക്കും. എന്നാൽ രജസ്തമോ ഗുണാധീനർക്കും അസുരന്മാർക്കും ഭക്തിയില്ലാത്തവർക്കും അങ്ങയെ അറിയാൻ കഴിയില്ല. അവർക്ക് അവിടുന്ന് സുഗ്രാഹ്യനല്ല. ഉപനിഷത്ത് മുതലായ
വൈദിക കൃതികളുടെയും വേദാന്തത്തെയും കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ എത്ര തന്നെ നൈപുണ്യമുണ്ടെങ്കിലും ശരി, ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം ലഭ്യമല്ല. ഭക്തിപൂർവം സേവനം നടത്താതെയോ കൃഷ്ണാബോധം വളർത്തിയെടുക്കാതെയോ ആർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ലെന്നതാണ് സത്യം. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, 10:24-29 പറയുന്നു, അതാപിതേ ദേവ പദാംബുജദ്വയാ പ്രസാദലേശാനുഗ്രഹീത ഏവ ഹി ജാനാതി തത്വം ഭഗവൻ മഹിമ്നോ നചാന്യേകോ അചിരം വിചിന്വനൻ നാചാന്യേകോ അപിചിരം വിചിന്വനൻ. ഹേ ഭഗവാൻ, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ നിന്നും അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാവും. എന്നാൽ ഭഗവാനെ പറ്റി ഊഹാപോഹങ്ങൾ നടത്തുന്ന കൂട്ടർക്ക് അതിന് സാധിക്കില്ല. താനും അനേക വർഷങ്ങളോളം വേദപഠനം ചെയ്തുകൊണ്ടിരുന്നാലും അവർക്കതിന് സാധിക്കില്ല. മനസ്സ അനുമാനിച്ചോ വൈദിക സാഹിത്യ ചർച്ച ചെയ്തിട്ടോ പരമപുരുഷനായ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണങ്ങളെയും കുറിച്ച് ആർക്കും അറിയാൻ കഴിയില്ല. അതിന് ഭക്തിപൂർവമായി ഭഗവത് സേവനം അനുഷ്ഠിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നിരന്തരം കൃഷ്ണാബോധത്തിൽ മുഴുകി പ്രവർത്തിച്ചു പോന്നാൽ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. ഭക്തിയുത സേവനത്തിൽ ജപാനുഷ്ഠാനം ആദ്യപടിയാണ്. ഭക്തിയില്ലാത്ത അവ്യക്തിഗതവാദികളുടെ വിശ്വാസം കൃഷ്ണന് ഒരു ഭൗതിക ശരീരമുണ്ടെന്നും ആ ദേഹവും അതിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം കേവലം മായികമാണെന്നും അത്രേ. മായാവാദികളിൽ വിളിക്കപ്പെടുന്നവർ പരമസത്യം അറിഞ്ഞിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പോ പിന്നീട് 25-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാനൊരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു വയ്ക്കും. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. കൃഷ്ണൻ ഈ ലോകത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിലർ ചോദിച്ചേക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല. കൃഷ്ണൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ, ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചുപേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഒരു സദസ്സിൽ വെച്ച് ശിശുപാലൻ കൃഷ്ണനെ സഭാധ്യക്ഷനായി സ്വീകരിക്കുന്നതിൽ എതിർപ്പ് കാട്ടിയപ്പോൾ ഭീഷ്മർ തുറന്നു പറഞ്ഞു, കൃഷ്ണൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാനാണെന്നും അദ്ദേഹം തന്നെ വേണം സഭാധ്യക്ഷനാകാനെന്നും. അതുപോലെ പാണ്ഡവർക്കും മറ്റു ചിലർക്കും കൃഷ്ണൻ ഭഗവാനാണെന്ന് അറിയാമായിരുന്നു. പക്ഷെ എല്ലാവർക്കും അറിയില്ലായിരുന്നു. ഭക്തിയില്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, സ്വഭക്തന്മാർക്കൊഴികെ മറ്റെല്ലാവർക്കും തങ്ങളെ പോലെയുള്ള ഒരാൾ മാത്രമാണ് ഞാനെന്ന് തോന്നുന്നു എന്ന്. പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കുവാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെച്ചു. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് മനസ്സിലായി, അല്ലെ? ഇപ്പോഴും പലരും പറയുന്നേക്കാം അതൊക്കെ ഒരു ചരിത്ര പുരുഷനായിട്ടൊക്കെ പറയുന്ന, അല്ലെ? എന്താ പറയാ, അവരുടെയൊക്കെ മൂഢന്മാരാണെന്ന് പ്രഭുപാദരുടെ പറയുന്നത്. ഭഗവത്ഗീതയും അങ്ങനെ കുരുക്ഷേത്രം അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നൊക്കെ പറയും. അതൊക്കെ മനസ്സിലാണ് നടക്കുന്നത്, അല്ലെ? കുരുക്ഷേത്ര ഭൂമി ഇപ്പോഴും അവിടെ ആ സ്ഥലങ്ങളൊക്കെ പോയാൽ കാണാൻ സാധിക്കും. 26-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന
ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വഴി. വ്യക്തിഭാവത്തിന്റെയും അവ്യക്തിഗത ഭാവത്തിന്റെയും പ്രശ്നമാണ് ഇവിടെ വിവരിക്കുന്നത്. അദ്വൈതികൾ സിദ്ധാന്തിക്കുന്നത് പോലെ സാകാരനായ ഭഗവാൻ കൃഷ്ണൻ മായാഭൗതിക മൂർത്തിയാണെങ്കിൽ സാധാരണ മനുഷ്യർക്ക് എന്ന പോലെ അദ്ദേഹത്തിനും ദേഹനാശവും പിന്നെ ദേഹാന്തര പ്രാപ്തിയും ഉണ്ടാവും. അതോടെ കഴിഞ്ഞതെല്ലാം മറക്കുകയും ചെയ്യും. ഭൗതിക ശരീരം എടുത്ത ഒരാൾക്ക് മുൻജന്മ സ്മരണ ഉണ്ടാകാറില്ല. വരും ജന്മത്തെക്കുറിച്ചോ ഈ ജന്മത്തിന്റെ ഫലത്തെക്കുറിച്ചോ പ്രവചിക്കാനുമാകും. അങ്ങനെ ഭൂതഭാവി വർത്തമാനങ്ങൾ അയാൾക്ക് ആത്മീയങ്ങളായി തന്നെ ഇരിക്കും. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായാൽ മാത്രമേ അതിന് വേണ്ടുന്ന അറിവ് ലഭിക്കുകയുള്ളൂ. കൃഷ്ണനാകട്ടെ മുമ്പ് കഴിഞ്ഞതും ഇന്ന് സംഭവിക്കുന്നതും വരാൻ പോകുന്നതുമായ എന്തും തനിക്കറിയാം എന്ന് പറയുന്നു. ഇത് സാധാരണ ജനങ്ങൾക്ക് സാധ്യമല്ലല്ലോ. അനേകം കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് കൃഷ്ണനെ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ നാം നിന്നറിയാം. പരമാത്മാ രൂപേണ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ എല്ലാ ജീവാത്മാക്കളെയും അറിയാം. എന്നാൽ ഭഗവത് രൂപേണ അവിടുത്തെ സാന്നിധ്യമുണ്ടെങ്കിലും പരമാത്മരൂപേണ ഹൃദയസ്ഥനാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ അറിവ് കുറഞ്ഞവർക്ക് സാധ്യമല്ല. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് തന്നെ ഭഗവാൻ എല്ലാവരെ കുറിച്ചും അറിയും. 27-ാമത്തെ ശ്ലോകത്തെ ഇച്ഛാദേശ സമുത്തേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ. ഹേ ശത്രുഘ്നനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. പരിപൂർണ ജ്ഞാനാത്മകനായ ഭഗവാനിൽ നിന്നും വ്യാമോഹത്താൽ വേർപെട്ടു പോകുമ്പോൾ ജീവൻ മായാശക്തിക്ക് അധീനപ്പെടുകയും അതിനെ അദ്ദേഹത്തെ അറിയാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. രാഗദ്വേഷങ്ങളാകുന്ന ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ആണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്കറിയാം. അജ്ഞാനത്താലും ദ്വന്ദ്ഭാവത്താലും മൂഢന്മാരായി തീർന്നവരാകട്ടെ ഭൗതിക ശക്തികളുടെ സൃഷ്ടിയാണ് കൃഷ്ണൻ എന്ന് വിചാരിക്കും. അതാണ് അവരുടെ ദൗർഭാഗ്യം. വ്യാമോഹത്തിൽപ്പെട്ട ഇക്കൂട്ടർ മാനാപമാനങ്ങളും സുഖദുഃഖങ്ങളും നന്മതിന്മകളും സ്ത്രീ പുരുഷ ഭാവങ്ങളിലും അത്തരം എല്ലാ ദ്വന്ദ്ങ്ങളിലും അകപ്പെട്ട് ഇതെന്റെ വീട്, ഇതെന്റെ ഭാര്യ, ഞാൻ ഈ വീട്ടിന് ഉടമസ്ഥൻ, ഞാൻ ഈ ഭാര്യയുടെ ഭർത്താവ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാൾ പോകുന്നു. ദ്വന്ദ്വ വ്യാമോഹങ്ങളാണ് ഇതെല്ലാം. ഇങ്ങനെ ദ്വന്ദ്ങ്ങൾ വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്. അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. 28-ാമത്തെ ശ്ലോകം. യേഷാം ത്വന്ദ്വഗതം ഭാവം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാൻ അർഹതയുള്ളവരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെ അതിക്രമിച്ചു പോകാൻ പ്രയാസമാണ്. മതപ്രമാണങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള നിയമനിബന്ധനകൾ അനുസരിച്ച് ധാർമ്മികമായി പ്രവർത്തിക്കുക വഴി
പാവപ്രതികരണങ്ങളെ കീഴടക്കിയ ഒരാൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാം. ക്രമേണ അവർക്ക് പരമപുരുഷനെ സമാധിയിൽ ധ്യാനിക്കാൻ കഴിയും. ആധ്യാത്മിക വേദിയിലേക്ക് ഉയർത്തുന്നതാണ് ഈ പ്രക്രിയ. കൃഷ്ണാവബോധത്തിലെ ശുദ്ധഭക്തന്മാരോടുള്ള സമ്പർക്കം വഴി ഈ ഉന്നത പദം പോകാം. പരമഭക്തരുടെ സഹവാസത്താൽ ആരാണ് മോഹവിമുക്തരാകാത്തത്? ഇരുപത്തി 9-ാമത്തെ ശ്ലോകം. ജരാമരണമോക്ഷായ മാമാശ്രിത്യ യദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ മധ്യാത്മം കർമ്മചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ജനന മരണങ്ങളോ വാർദ്ധക്യമോ രോഗമോ ഭൗതിക ശരീരത്തെ അല്ലാതെ ആത്മീയ ശരീരത്തെ ബാധിക്കില്ല. ആത്മീയ ശരീരത്തിന് ഇവയൊന്നും ഇല്ലാത്തതിനാൽ അത് സിദ്ധിച്ചവർ ഭഗവത് സഖാക്കളുടെ ഒരാളായി തീരുന്നതോടൊപ്പം നിത്യഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അയാളാണ് വാസ്തവത്തിൽ മുക്തൻ. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. ഈ ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ താൻ ബ്രഹ്മമാണെന്ന് ഒരാൾ മനസ്സിലാക്കണം. ഭക്തിയുത സേവനത്തിലും ഈ ബ്രഹ്മഭാവന നിലകൊള്ളുന്നു. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. ഇത് 30-ാമത്തെ ശ്ലോകം. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ചയേ വിദു പ്രയാണകാലേ അപിച മാം തേ വിദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്നും ഒരിക്കലും വ്യതിചലിക്കുകയില്ല. കൃഷ്ണാവബോധത്താലുള്ള അതീന്ദ്രിയ സമ്പർക്കം കൊണ്ട് ഭഗവാൻ ഏതു വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തെയും ദേവന്മാരെയും കൂടി നിയന്ത്രിക്കുന്നുവെന്ന് അയാൾക്ക് അറിയാൻ കഴിയും. ക്രമേണ അതേ സമ്പർക്കം കൊണ്ട് തന്നെ ഭഗവാനിൽ വിശ്വാസദാർഢ്യം ഉണ്ടാവുന്നു. അങ്ങനെയുള്ള കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവത് ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാബോധവാനാകാമെന്നതാണ് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാബോധം ഉദിക്കുന്നത് അതുള്ളവരുമായി സഹവസിക്കുന്നത് കൊണ്ടാണ്. ആധ്യാത്മികമായി സമ്പർക്കം നേരിട്ട് മനുഷ്യനെ ഭഗവാനോട് അടുപ്പിക്കുന്നു. അവിടുത്തെ കരുണയാൽ കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന അറിവുണ്ടാകും. ഒപ്പം തന്നെ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്തെന്നും കൃഷ്ണനെ വിസ്മരിച്ച് ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നും അയാൾ അറിയുന്നു. സത്സംഗം കൊണ്ട് കൃഷ്ണാബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാകും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട ബദ്ധനായതെന്നും ഈ മനുഷ്യജന്മം കൃഷ്ണാബോധം വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരവസരം തരുന്നുവെന്നും അതിനെ അകാരണമായ ഭഗവത് കാരുണ്യ ലബ്ധിക്ക് വേണ്ടി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണമെന്നും കൂടി ബോധ്യപ്പെടും. ഈ അധ്യായത്തിൽ പല വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവർ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനനമരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും. കൃഷ്ണാബോധം ശരിക്കു വളർന്നിട്ടുള്ള ഒരാൾ ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. അയാൾ കൃഷ്ണാബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും. ആ നിലയിൽ ഭഗവത് സേവന നിരതനായി കൃഷ്ണകഥാശ്രവണത്തിലും സ്തുതികളിലും അയാൾ സന്തുഷ്ടി കൊള്ളും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റുമെന്ന് ആ ഭക്തനറിയാം. ഈ ഉറച്ച വിശ്വാസത്തെയാണ് ദൃഢവ്രതൻ എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ അല്ലെങ്കിൽ അതീന്ദ്രിയ സേവനത്തിന്റെ ആരംഭമാണിത്. സർവശാസ്ത്രങ്ങളും അതിനെ അനുകൂലിക്കുന്നു. ആ സ്ഥിരവിശ്വാസത്തിന്റെ കഴമ്പത്രേ ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം.
ജ്ഞാനവിജ്ഞാന യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 7-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം പ്രകാരം സമാപിക്കും. സദാസമയത്തും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടി തന്നെയാണ് അല്ലെ, മരണസമയത്തായാലും നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് തന്നെയാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിക്കുന്നത് അല്ലെ. ഫാദർ പറയുന്നു അതാ അവസാന നിമിഷം നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ അത് പരിശീലിക്കണം അല്ലെ. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയുന്നത്. അവസാന നിമിഷം ഭഗവാനെ ഓർക്കാൻ വിചാരിച്ചു കഴിഞ്ഞാല് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് ആ മുകുന്ദമാല ശ്ലോകത്തിലെ കുലശേഖര ആൾവാർ തന്നെ പറയും, അത് പ്രഭുപാദർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ശ്ലോകമാണ്. കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശതു മാനസരാജഹംസം പ്രാണപ്രയാണ സമയേ കപവാദപിത്തേ കണ്ടാവരോധന വിദോ സ്മരണം കുതസ്തി. അവസാന നിമിഷം ആ കണ്ടത്തില് കഫം വാദം പിത്തം ഇവയൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോ എങ്ങനെയാണ് അങ്ങയെക്കുറിച്ച് അങ്ങയുടെ നാമം ജപിക്കാനും അങ്ങയെ ഓർക്കാനും സാധിക്കുക? അതുകൊണ്ട് എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് കുലശേഖര ആൾവാർ പ്രാർത്ഥിക്കുന്നു. നമുക്ക് അവസാന നിമിഷം ഭഗവാനെ ഓർക്കുക എന്ന് വിചാരിച്ചാൽ സാധിക്കില്ല അല്ലെ. നമ്മുടെ ജീവിതകാലം മുഴുവൻ എന്താണോ പരിശീലിച്ചിട്ടുള്ളത് അതാണ് നമുക്ക് അവസാനം ഓർമ്മ വരും അല്ലെ. അതുകൊണ്ടാണ് ഭഗവാന്റെ തിരുനാമം നിത്യവും ജപിക്കാനായിട്ട് ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു. ഇനി 8-ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ശ്രീമദ് ഭഗവത്ഗീത की जय. श्री प्रभुपाद जी महाराज के निताय गौर प्रणाम.